എനിക്ക് ഫോർമാലിറ്റിയിലൊന്നും വിശ്വാസമില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോകും. കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തന് ഇഷ്ടപ്പെട്ടോ എന്ന് ഇംഗ്ലീഷ് പടത്തിലേക്ക് വന്ന് പെടലിൽ നിന്ന് ചോര കുടിച്ചു പോയല്ലേ ആ പയ്യനെ. പൈസ ഒന്നും കയ്യില്ല, പോയിട്ട് നാളെ വരാവോ? അതിന് ഞാൻ തെണ്ടാൻ വന്നെ. നിന്റെ ചോര കുടിക്കാൻ വന്ന ട്രാക്കുളയാ ഞാൻ. എന്നെ ഇഷ്ടപ്പെട്ടോ? പതക്കെ നോക്കാൻ എവിടെയാ നേരം. എന്നാ പിന്നെ അവനല്ലോ. നിങ്ങളിപ്പോ എവിടെയുണ്ട്? നമ്മൾ ഈ ഭൂമിയിലൊക്കെ തന്നെ ഉണ്ടെന്ന് ശരിക്കും എവിടാന്ന് ചോദിച്ചാ എനിക്ക് എന്നെ വലിയ പിടിയില്ല. ഈ കാലം എന്നെ കൊണ്ട് അങ്ങ് പോവാ, അതേ കയറി ഞാനും അങ്ങ് പോവാ. ഇവിടെ നിങ്ങളെ സാധനങ്ങളൊക്കെ എത്ര പെട്ടെന്ന് മാറ്റണം? അതൊന്നും എന്റേതല്ല, ധൈര്യമായിട്ട് മാറ്റി. ഒരു മിനിറ്റ് ഇരിക്കണേ. ഞാനോ? അതോ അല്ല, ചേട്ടാ ഇരുന്നോ, ചടങ്ങുണ്ടല്ലോ. അതിരാത്രി എന്നൊക്കെ പറയുന്നത് മാൻകുട്ടി. പശുക്കുട്ടി. പശുക്കുട്ടിയാ? ഉസ്മാന്റെ വീട്ടിലെ പശുക്കുട്ടി. രണ്ടിലും മാനും ഉണ്ട്, കുട്ടിയുണ്ട്. ഉടുത്തയച്ച തിരക്കഥ എന്റെ പി എ വായിച്ചു. കുറേ തിരുത്തലുകൾ വേണ്ടി വരും. ഉദാഹരണത്തിന്, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു രംഗമുണ്ടല്ലോ, അത് നടക്കില്ല. അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസുകാരെ എനിക്ക് ഇടിക്കണം, ഇടിച്ചിടിച്ച് നിലം പരിശാക്കണം. എന്നിട്ട് ഞാൻ സ്ലോ. നീ എന്താ പാൽച്ചായ കുടിക്കത്തില്ലയോ? കുടിക്കും. പിന്നെ എന്താ കട്ടൻ ചായ? 3 രൂപയ്ക്ക് ഈ ചായ തരുവുള്ളെന്ന് ജയിച്ചു പറഞ്ഞു. അതാ എനിക്ക് ബ്രോയെ ഇഷ്ടമായില്ല. ബ്രോയെ പോലൊരാളെ അല്ല ഞാൻ എന്റെ മനസ്സിൽ കരുതിയത്. ബ്രോ സിഗരറ്റ് വലിക്കൂ, കുടിക്കോ. ബ്രോ സെറ്റ് ആവില്ല. ഈ മലഞ്ചെരിവിൽ വിപ്ലവത്തിന്റെ തടാകങ്ങൾ ഇനിയും പൊട്ടി മുളയ്ക്കും. ഈ നാട്ടിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയായി നിന്നിട്ടുള്ള പലരെയും നമ്മൾ കൊന്നു തള്ളിയിട്ടുണ്ട്. എന്തേ? പ്ലീസ് എന്നെ ഒന്ന് കിഡ്നാപ്പ് ചെയ്യൂ. കല്യാണത്തിന് ശേഷം മാത്രമേ കിഡ്നാപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചു നാളെ ഞാൻ. പക്ഷേ ഈ പ്ലീസ് ഒക്കെ പറഞ്ഞ പിന്നെ കുടുക്ക് ഞാൻ തന്നെ വേണമെന്ന് വെച്ചാ ഇവനോട് ഒന്ന് പുറത്തു പോകാൻ പറയും. നമുക്ക് അങ്ങോട്ട് മാറി. ഞാനല്ലാതെ വേറൊരാളെന്നെ ആദ്യമായിട്ടാ വിമൽ കുമാർ എന്ന് വിളിക്കുന്നേ. നന്ദിയുണ്ട് കേട്ടോ. പൂച്ചക്കണ്ണാണല്ലേ. ആസ്മാൻ മേ ലേ ചലൂ ചാന്ദ് കോ ഉസ്കി ഔക്കാത് ദിഖാനേ. മേരി മെഹബൂബാ. ഈ മേ